friends, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ആനി യൂജിൻ. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ആയിട്ട് ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് ഓടുന്നൂടി സെലക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഇപ്പോൾ കഫക്കെട്ട് മൂലം ശ്വാസമുട്ടലൊക്കെ അനുഭവപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കെല്ലാം പറ്റിയ ഒരു ഹോം റെമഡിയും അവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സും ആണ് ഞാനിന്ന് പറയുന്നത്. അതുപോലെ തന്നെ ശ്വാസമുട്ടലും അതുപോലെ കഫക്കെട്ടും ഒക്കെ മൂലം നമുക്ക് തലവേദനയും ഒക്കെ എടുക്കാറുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ നമുക്ക് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട കാര്യം ഉപ്പും മഞ്ഞൾപ്പൊടിയും നമ്മുടെ കയ്യിൽ പേര ഉണ്ടെങ്കിൽ പേരയിലേക്ക് ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് നന്നായിട്ട് ഗാർഗിൾ ചെയ്യണം. അതായത് തൊണ്ടയിൽ കൊള്ളുക, ആ ഒരു രീതിയിൽ. ഉപ്പ് ഒരുപാട് കടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലർക്ക് BP ഒക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ അതൊരു ബുദ്ധിമുട്ടാകും. അപ്പോൾ അതുകൊണ്ട് മിതമായിട്ട് ഇട്ടിട്ട് നമ്മൾ ഗാർഗിൾ ചെയ്യുക. മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ ശുദ്ധമായ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടുന്നതാണ്. ആ ഒരു കാര്യം നമുക്ക് രാവിലെയും വൈകുന്നേരവും വേണമെങ്കിൽ ഉച്ചയ്ക്കും ഒക്കെ നമുക്ക് ചെയ്യാം. ആ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു മാറ്റം ഉണ്ടാവും. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ഒരു സാധനം എടുത്ത് കഴിക്കരുത്. ഏറ്റവും നല്ലത് ചൂടോടുകൂടി തന്നെ കഴിക്കാം. ഇപ്പം എൻ്റെ ഫ്രിഡ്ജിലാണെങ്കിൽ ചക്കയുണ്ട്, അങ്ങനെ പല സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ എടുത്ത് കഴിക്കുന്നത് ഒരു പ്രശ്നമാണ്. അപ്പോൾ അങ്ങനത്തെ നമ്മൾ തൽക്കാലം ഒന്നും കണ്ടില്ല എന്ന് വെക്കുക. നല്ല സൂപ്പറായിട്ടുള്ള ചക്കയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് ബാക്കിയുള്ളവർ കഴിച്ചോട്ടെ, നമ്മൾ കഴിക്കണ്ട. അല്ലാതെ ഇപ്പോൾ വേറെ മാർഗമൊന്നുമില്ല. പിന്നെ നമ്മൾ 2 പ്രാവശ്യം രാവിലെയും വൈകുന്നേരവും ആവി കൊള്ളാനായിട്ട് ശ്രമിക്കാം. വേപ്പറൈസർ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് ആവി കൊള്ളുക. അല്ലെങ്കിൽ കുറച്ച് തുളസി ഇലയും പനിക്കൂർക്ക ഇലയൊക്കെ നമ്മൾ പുട്ടുകണയില്ലേ അതിൻ്റെ അകത്ത് ഇട്ടിട്ട് തലയൊന്ന് മൂടിയിട്ട് ആവി കൊള്ളുക. നന്നായിട്ട് വിയർക്കുന്നവരെ ആവി കൊള്ളുക. അത് നല്ലതാണ്. അപ്പോൾ അത് 2 പ്രാവശ്യം ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും ഓർക്കുക. ഇപ്പൊ നേരത്തെയൊക്കെ ഹോസ്പിറ്റലിലൊക്കെ കഫക്കെട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ സ്ഥിരമായിട്ട് ചെയ്യിക്കുന്ന ഒരു കാര്യമാണിത്. അപ്പൊ അത് നമ്മൾ കറക്റ്റായിട്ട് തന്നെ ചെയ്യുക. ഈ ഒരു സമയത്ത് നമ്മുടെ മനസ്സിന് സ്ട്രെസ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ വായിക്കാതിരിക്കുക. അങ്ങനെയുള്ള മീഡിയയിൽ വരുന്ന ന്യൂസുകളൊക്കെ പരമാവധി ഒന്ന് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ ഫോളോ ചെയ്യുക. അങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മുടെ മനസ്സിന് നല്ലൊരു എനർജി കിട്ടും. നമുക്ക് കൂടുതലായിട്ട് ആരോഗ്യം കിട്ടാനും ഒക്കെ അത് സഹായിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ബോഡി വീക്കായി കഴിഞ്ഞാൽ ഇതുപോലുള്ള ബാഡ് ന്യൂസും അങ്ങനെയുള്ള സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കേട്ട് നമ്മുടെ മനസ്സ് മോശമായി കഴിഞ്ഞാൽ നമുക്ക് രോഗങ്ങൾ പിടിപെടാനുള്ള ചാൻസ് കൂടുതലാണ്. അത് വഷളാവാനും ചാൻസ് കൂടുതലാണ്. പിന്നെ നമുക്ക് പൊതുവേ ഉള്ളൊരു കാര്യമാണ്, ഫോണൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇരുന്നിങ്ങനെ സംസാരിക്കും. പരമാവധി അതൊന്ന് കുറയ്ക്കുക. ഇതിപ്പോൾ ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും വയ്യാതിരിപ്പുണ്ടെങ്കിൽ അവരൊക്കെ ഉണ്ടും കൂടുതൽ സംസാരിപ്പിക്കാതിരിക്കുക. തൽക്കാലം നല്ലോണം റെസ്റ്റ് എടുക്കുക. ഒരാഴ്ചയൊക്കെ നല്ലോണം റെസ്റ്റ് എടുക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യം പോലെ സംസാരിക്കാമല്ലോ. അതുവരെ റെസ്റ്റിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ കിടക്കുന്നതിനെ കുറിച്ചൊന്ന് പറയാം. കിടക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ഇങ്ങനെ മലന്ന് കിടക്കാതെ ഇടയ്ക്കൊന്ന് കമന്ന് കിടക്കുക. ആ രീതിയിൽ നമ്മുടെ കാലിൻ്റെ ഭാഗത്തും ഒരു പില്ലോ വെക്കുക. അതുപോലെ തന്നെ തലയുടെ ഭാഗത്തും നെഞ്ചിൻ്റെ ഭാഗത്തും ഒക്കെ കട്ടി കുറഞ്ഞ പില്ലോ വെച്ച് അങ്ങനെ ഒന്ന് കിടക്കുന്നത് വളരെ ആശ്വാസം കിട്ടുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഓക്സിജൻ ലെവൽ കുറയുക അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ പറയാറില്ല. അപ്പോൾ അതിനൊക്കെ നല്ലൊരു റെമഡിയാണ്. നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന കാര്യം. അത് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. ആ ഒരു രീതിയിൽ ഇപ്പോൾ കമന്നാണ് കിടക്കുന്നതെങ്കിൽ കമന്ന് നമുക്കൊരു 30 മിനിറ്റ് വരെ കിടക്കാം. അതിനുശേഷം ചരിഞ്ഞ് കിടക്കുക. ഇടതുവശത്തോട്ട് കിടക്കുക, പിന്നെ നേരെ ഇരിക്കുക, എന്നിട്ട് പിന്നെ വലതുവശത്തോട്ട്. അങ്ങനെ നമ്മൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോഴും ഒരേപോലെ തന്നെ കിടക്കാതെ ഇങ്ങനെ പൊസിഷൻ മാറി ഒന്ന് കിടന്ന് നോക്കുക. നല്ല സുഖമായിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റും. നമ്മുടെ ആ ക്ഷീണം നല്ല രീതിയിൽ തന്നെ കുറച്ച് കിട്ടാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ വീട്ടിൽ വിശ്രമിക്കുന്നവരെല്ലാവരും ആ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ കഫക്കെട്ടും ചുമയും അതുപോലെ തന്നെ ജലദോഷവും തൊണ്ടവേദന ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു സംഭവമാണ്. കഫക്കെട്ടാണ് നമ്മുടെ ശ്വാസമുട്ടലിലേക്ക് നയിക്കുന്ന ഒരു പ്രധാന കാരണം. അപ്പോൾ അതിന് നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു സംഭവമാണ് ഇന്നിപ്പോൾ ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മുടെ ഇഞ്ചി മിഠായി ഇല്ലേ, പഴയ ഇഞ്ചി മിഠായി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. ട്രാൻസ്പോർട്ട് ബസ്സിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ ബസ് സ്റ്റാൻഡിലൊക്കെ കൊണ്ടുവന്ന് തരും. അങ്ങനെ ഞാൻ വാങ്ങിക്കുന്നതായിരുന്നു. ആ ഇഞ്ചി മിഠായി കഴിച്ച ഒരു ടേസ്റ്റ് തന്നെയാണ്. ഇതെൻ്റെ ഒരു ഫ്രണ്ടാണ് ഇത് പറഞ്ഞു തന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് വളരെ ഉപകാരപ്പെട്ടു. നല്ലൊരു മാറ്റമുണ്ട്. ഇതിപ്പോൾ ഞാനും ഹസ്ബൻഡും കഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നത് കാണാം. എന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളും കഴിക്കുന്നതൊക്കെ പറഞ്ഞുതരാം. നമുക്കിപ്പോൾ ആദ്യമായിട്ട് വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചിയാണ്. അപ്പോൾ ഇഞ്ചി ഞാനിവിടെ തൊലി ചീകി അത് നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒന്ന് ചതച്ച് നീരെടുക്കാനാണ് പോകുന്നത്. ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിൽ ചതച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതേപോലത്തെ ഇതിൽ വെച്ചിട്ട് നമുക്ക് ചതച്ചെടുക്കാം. എങ്ങനെ വേണമെങ്കിലും എടുക്കാം. നമുക്ക് നീരെടുക്കണമെന്നേ ഉള്ളൂ.
ഒരു ഭംഗിക്ക് കാണിക്കാൻ. അപ്പം നമ്മൾ ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് ഇങ്ങനെയൊന്ന് നീരെടുക്കണം. അപ്പം നമ്മൾ അരിച്ച് അതിൻ്റെ നീരായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഇഞ്ചി നീരാണ് എടുക്കാൻ പോണത്. അപ്പം നല്ലോണം 1 ടീസ്പൂൺ ഇഞ്ചി നീരെടുക്കുക. ഇനി നമ്മൾ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് എടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് തേൻ ചേർത്ത് കൊടുക്കാം. തേൻ നമ്മൾ 1.5 ടീസ്പൂണാണ് ചേർക്കുന്നത്. ഇത് നമ്മൾ കഴിക്കേണ്ടത് എപ്പോഴാന്ന് വെച്ചാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പും അതുപോലെ തന്നെ വൈകുന്നേരത്തെ ഭക്ഷണത്തിന് മുമ്പായിട്ടും കഴിക്കുക. അതായത് രാത്രിത്തെ ഭക്ഷണത്തിന് മുമ്പായിട്ടും കഴിക്കുക. അപ്പൊ ഇത് നമ്മളൊരു 7 ദിവസം കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ കഫക്കെട്ടും ശ്വാസം മുട്ടലും ഒക്കെ നല്ല രീതിയിൽ തന്നെ കുറഞ്ഞു കിട്ടും. ഒരു പ്രാവശ്യം കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ മാറ്റം മനസ്സിലാവും. അപ്പൊ പതുക്കെ കുറഞ്ഞു വരികയായിരിക്കും ചെയ്യുന്നത്. നമ്മൾ ഒന്നും ചെയ്യാതെ നിന്ന് കഴിഞ്ഞാൽ ഇതിങ്ങനെ കൂടി പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് കൂടുതലായിട്ട് 2-3 ദിവസമായിട്ടും പനി കുറയുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കഴിച്ചാലും എന്ത് കഴിച്ചാലും ഡോക്ടറെ കാണാനുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. പനി കുറയുന്നില്ല, അതുപോലെ തന്നെ ഈ നെഞ്ചിന്റെ ഈ ഭാഗത്തില്ലേ ഇവിടെ നന്നായിട്ടൊരു വേദന, അതുപോലെ ചുമയ്ക്കുമ്പോൾ അവിടെ വേദന, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെച്ച് താമസിപ്പിക്കരുത്. ഡോക്ടറെ കാണുക, അതിനുള്ള ചികിത്സ എടുക്കാം. ആ കാര്യം നമ്മൾ മറക്കാതെ ചെയ്യണം. നമുക്കാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനൊക്കെ ആണെങ്കിലും തീർച്ചയായും അവരോടുകൂടി പറഞ്ഞു കൊടുക്കണം. ഈ വീഡിയോ അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാനിതൊന്ന് കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാന്ന് വെച്ചാൽ, ഇപ്പോൾ ഹോസ്പിറ്റലിലൊന്നും ബെഡില്ലാത്ത അവസ്ഥ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ പേടിയാണ്. ഇപ്പൊ സാധാരണ അസുഖങ്ങളാണെങ്കിലും അല്ല മറ്റു പകർച്ചവ്യാധികളൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് ഇത് കഴിക്കുന്നത് നല്ലതാണ്. രോഗങ്ങളുള്ളവർക്കും അല്ലാത്തവർക്കും കഴിക്കാം. ഇതിൽ വളരെ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ ചാനലില് ഹെൽത്ത് ടിപ്സ്, അതുപോലെ ബ്യൂട്ടി ടിപ്സ്, ഹോം റെമഡീസ് ഇതൊക്കെയാണ് കൂടുതലായിട്ടും ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എനിക്ക് മറ്റൊരു ചാനൽ കൂടിയുണ്ട്, കൃഷി ലോകം. അതില് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാവുന്ന പച്ചക്കറികളും അതുപോലെ പഴവർഗ്ഗ ചെടികളും ഒക്കെയാണ്. ഇപ്പോഴത്തെ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നല്ല ബാക്ടീരിയകളുടെ അഭാവം തന്നെയാണ്. നമ്മൾ കൂടുതലും വിഷമടിച്ച പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഒക്കെ കഴിച്ച് നമ്മുടെ ശരീരത്തിൽ നല്ല ബാക്ടീരിയകൾ വളരെ കുറവായിട്ടാണ് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ പരമാവധി കൃഷിയൊക്കെ ചെയ്തിട്ട് ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഒക്കെ വെച്ചുപിടിപ്പിക്കുന്നത് ഏകദേശം ഒരു 2 വർഷം വരെ ഇതുപോലത്തെ സിറ്റുവേഷൻ തന്നെ ആയിരിക്കും എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ചെയ്യാൻ പറ്റുന്ന കാര്യം സിമ്പിൾ ആണ് കേട്ടോ. അപ്പൊ കൃഷിലോകം എല്ലാവരും ഫോളോ ചെയ്യാം. അപ്പൊ അതിൽ കാണുന്ന കൊച്ചു സംഭവങ്ങളൊക്കെ വെച്ചുപിടിപ്പിക്കുക. ഒരുപാട് പേര് നമ്മുടെ ചാനൽ കണ്ടിട്ട് കൃഷിയൊക്കെ ചെയ്ത് എനിക്ക് ഫോട്ടോസൊക്കെ അയക്കാറുണ്ട്. എന്തായാലും അതിലൊക്കെ ഒരുപാട് സന്തോഷം. എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യങ്ങളാണ്, സിമ്പിളാണ് സംഭവം. നമുക്ക് ഈ ഒരു സമയത്ത് മാനസിക ഉല്ലാസത്തിനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു കാര്യമാണ് കൃഷി. അതിലൊരു ചെറിയൊരു കായ ഉണ്ടാകുമ്പോൾ പൂവുണ്ടാകുമ്പോഴൊക്കെ നമുക്ക് വളരെ സന്തോഷം തോന്നും. ഈ ഒരു സമയത്ത് എല്ലാവർക്കും അതേ ഉള്ളൂ തൽക്കാലമുള്ള നല്ലൊരു കാര്യം അതൊരു എക്സസൈസ് കൂടിയാണ്. ചെറിയ കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ കൂടിക്കൊണ്ടിരിക്കുന്ന വെയിറ്റ് ഒക്കെ ഒന്ന് കുറക്കാം, നല്ല ഭക്ഷണം കഴിക്കാം. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സമാധാനമായിട്ടിരിക്കുക. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു ഒരുപാട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.